ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ പറയുന്നത് എങ്ങനെ ഒരു പിരമിഡ് ക്യൂബ് സോൾവ് ആക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. ഇതാണ് ഒരു പിരമിഡ് ക്യൂബ്. അപ്പോൾ ഇതിന്റെ മുമ്പ് ഞാൻ 3 റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ക്യൂബിന്റെ ബേസ് എന്ന് പറയുന്നത് 3 റുബിക്സ് ക്യൂബ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ 3 റുബിക്സ് ക്യൂബിനായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, കാരണം ബിഗിനേഴ്സിന് എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്നാൽ 3 റുബിക്സ് ക്യൂബ് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ക്യൂബ് സോൾവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മേലെ കാണുന്ന ഐ കാർഡ് ക്ലിക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പിരമിഡ് ക്യൂബ് സോൾവ് ആക്കുന്നതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാനില്ല, എത്ര പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. കം ലെറ്റ്സ് ഗോ. നമുക്കൊരു പിരമിഡ് ക്യൂബ് സോൾവ് ആക്കുന്നതിൻ്റെ മുമ്പ് ഈ ക്യൂബിനെ കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാൻ എല്ലാ ക്യൂബ് സോൾവിങ് വീഡിയോസിലും ആദ്യം കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യൂബിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ ക്യൂബിൽ മൊത്തം 4 ഫേസസ് ആണ് ഉണ്ടാവുക. ഇതൊരു ഫേസ് ആണ്, ഇതൊരു ഫേസ് ആണ്, ഇതൊരു ഫേസ് ആണ്. അങ്ങനെ മൊത്തം 4 ഫേസസ് ഈ ക്യൂബിലുണ്ട്. ഇനി ഇതിൻ്റെ പീസസിൻ്റെ അറേഞ്ച്മെൻ്റ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലും ഈ 3 കളറുള്ള പീസിനെ പറയുന്ന പേരാണ് കോർണർ പീസ്. അങ്ങനെ മൊത്തം 4 കോർണർ പീസുകൾ ഇതിലുണ്ട്. ഇതാ ഇവിടെ ഒരു കോർണർ പീസ്, ഇതൊരു കോർണർ പീസാണ്, ഇതൊരു കോർണർ പീസാണ്, ഇതൊരു കോർണർ പീസാണ്. ഈ കോർണർ പീസ് ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് നോക്കാനുള്ളത് ഇതിലെ എഡ്ജ് പീസുകളെ കുറിച്ചാണ്. 2 കളറുള്ള പീസിനെ പറയുന്നതാണ് എഡ്ജ് പീസുകൾ. അപ്പോൾ ഇതിൽ 2 കളറുണ്ട്, അത് എഡ്ജ് പീസാണ്. ഇതും എഡ്ജ് പീസാണ്, ഇതും എഡ്ജ് പീസാണ്. ഇതിലൊക്കെ 2 കളറുണ്ട്, അതൊക്കെ എഡ്ജ് പീസസ് ആണ്. അപ്പോൾ ഇതിൽ മൊത്തം 6 എഡ്ജ് പീസസ് ആണ് വരിക. ഇനി നെക്സ്റ്റ് ആയിട്ട് നോക്കാനുള്ളത് സെൻറ്റർ പീസസിനെ കുറിച്ചിട്ടാണ്. സെൻറ്റർ പീസസ് പറയുന്നത് ഈ ഫേസിൻ്റെ ഭാഗത്ത് 3 എണ്ണം, ഈ ഫേസിൻ്റെ ഭാഗത്ത് 3 എണ്ണം, അങ്ങനെ 4 ഫേസിൻ്റെ ഭാഗത്ത് 3 എണ്ണം വെച്ചിട്ട് മൊത്തം 12 എഡ്ജ് പീസ് ആയിരിക്കും ഈ ക്യൂബിൽ ഉണ്ടാവുക. അതിലൊക്കെ ഓരോ കളറായിരിക്കും ഉണ്ടാവുക. ഓരോ സെൻറ്റർ പീസിന് ഒരു കളറായിരിക്കും ഉണ്ടാവുക. ഇത് 3 റുബിക്സ് ക്യൂബിലുള്ള അതുപോലെ തന്നെയാണ്. 3 റുബിക്സ് ക്യൂബിൽ 3 കളറുള്ള പീസ് കോർണർ പീസും, 2 കളറുള്ള പീസ് എഡ്ജ് പീസും, 1 കളറുള്ള പീസ് സെൻറ്റർ പീസുമാണ്. അതേ കാര്യം തന്നെയാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ ക്യൂബിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടു. ഇനി ഇതിൻ്റെ റൊട്ടേഷൻ്റെ നൊട്ടേഷൻസൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വേർഡ്സാണ് നൊട്ടേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നൊട്ടേഷൻ പറയുമ്പോൾ ഇപ്പോൾ ഈ ഭാഗം നമ്മൾ ഫേസ് ആക്കി പിടിക്കുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് ഇതാണ്. റൈറ്റ് സൈഡിനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല. ഇതാണ് റൈറ്റ് സൈഡ് റൊട്ടേഷൻ. അപ്പോൾ ഈ റൈറ്റ് സൈഡ് റൊട്ടേഷനെ R എന്ന അക്ഷരം കൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. R എന്ന അക്ഷരം പറയുമ്പോൾ റൈറ്റ് സൈഡിനെ ക്ലോക്ക് വൈസ് തിരിക്കുക. ക്ലോക്ക് വൈസ് എന്ന് സൂചിപ്പിക്കാൻ ഈ സെൻറ്റർ ഭാഗത്ത്, റൈറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത്, ഇപ്പോൾ ഇത് 3 കൂടുമ്പോൾ ഇതാണ് സെൻറ്റർ. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലോക്ക് ഇങ്ങനെയായിരിക്കും തിരിക. അപ്പോൾ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, അത് R. ക്ലോക്കിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആൻറ്റി ക്ലോക്ക് വൈസ്, അത് R'. ഇനി ഇത് ലെഫ്റ്റ് സൈഡ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ L-ഉം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ L'-ഉമാണ്. ഇനി അപ്പർ സൈഡിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ U-ഉം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ U'-ഉമാണ്. ഈ ഇത്രയാണ് നമുക്ക് നൊട്ടേഷൻ വരുന്നുള്ളൂ. ഈ 3 നൊട്ടേഷൻ്റെ വേർഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ആൽഗോരിതം വരുന്നുള്ളൂ. കൂടുതലായിട്ട് നൊട്ടേഷൻ വരുന്നില്ല. ഈ ക്യൂബിനി നമുക്ക് നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്തിട്ട് സോൾവിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ക്യൂബ് ഇപ്പോൾ നന്നായിട്ട് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് ഈ 3 കോർണർ പീസുകളും സെയിമായി വരുന്ന ഒരു പൊസിഷൻ ഉണ്ടാകും. അപ്പോൾ ആ പൊസിഷൻ ബേസ് ആക്കി പിടിച്ചിട്ടാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ഈ ഭാഗം മുഴുവനായിട്ട് നമുക്ക് 3 കോർണർ പീസുകളും മാച്ചായി വരുന്ന ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ആക്കുക. ഒപ്പം തന്നെ ഈ ഫസ്റ്റ് ലെയറും അതിൻ്റെ കൂടെയുള്ള ഈ ഫസ്റ്റ് ലെയറും കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ ആ സ്റ്റെപ്പ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് ഇങ്ങനെ ഉണ്ടായിരിക്കും കാണാൻ. ഈ ബോട്ടം ലെയറും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട്, ഒപ്പം തന്നെ ഈ ഫസ്റ്റ് ലെയറും കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ക്യൂബ് കാണാൻ. ഈ സ്റ്റെപ്പ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 3 കോർണർ പീസുകളും സെയിമായി വരുന്ന ഒരു പൊസിഷൻ കിട്ടണമെന്ന്. അപ്പോൾ ഇതിവിടെ ഞാൻ കൺസിഡർ ചെയ്യുന്നത് റെഡാണ്. അപ്പോൾ ഈ ഭാഗം റെഡ് കിട്ടി. ഇനി ഇവിടെയും റെഡിനെ വരുത്തിക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ റെഡ് വരുന്നതാണ്. ഇവിടെയും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം, ഇവിടെ റെഡ് വന്നു.
ചില സമയങ്ങളിൽ ഇങ്ങനെ വരാം. അപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ 2 റെഡ് വന്നിരിക്കുന്നു. മൂന്നാമത്തെ റെഡിനെ ഇവിടെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ പീസസും ഒരുമിച്ച് വരുന്ന മറ്റൊരു ഭാഗം കൂടി ഉണ്ടാകും. അപ്പോൾ ഇത് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 2 റെഡും ഒരേ ഭാഗത്തല്ല. എന്നാൽ ഈ കേസിൽ ഒരേ ഭാഗത്താണ്, എന്നാൽ ഇവിടെ റെഡ് ഇല്ല. ഇതേപോലെ ഒരേ ഭാഗ കളേഴ്സും ഒരുമിച്ച് വരുന്ന ഒരു ഭാഗം കൂടി ഉണ്ടാകും. അത് ഈ ഭാഗമായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് 2 റെഡും ഒരുമിച്ച് വരും. അപ്പോൾ ഈ കോർണർ പീസ് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തീർച്ചയായും റെഡ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ റെഡ് അല്ല ഏത് കളർ ചൂസ് ചെയ്യുകയാണെങ്കിലും ആ കളറിൽ ഇങ്ങനെ 3 കോർണർ പീസുകളെ കറക്റ്റാക്കി മാച്ചഡാക്കി വെക്കുക. ശേഷം ഇനി ഈ 3 ഭാഗത്തുള്ള സെൻറ്റർ പീസസ് ആണ് കറക്റ്റാക്കി കൊണ്ടുവരേണ്ടത്. ഇവിടെ ഓൾറെഡി ഒരു സെൻറ്റർ പീസ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 2 പൊസിഷനിലേക്ക് സെൻറ്റർ പീസിനെ കറക്റ്റാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായിട്ട് ഇപ്പോൾ ഈ ഭാഗത്താണ് കൊണ്ടുവരേണ്ടതെങ്കിൽ ഈ ഭാഗം ഇത്രയും ഭാഗം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു സെൻറ്റർ പീസ് കറക്റ്റാക്കി വരുന്നതാണ്. എന്നാൽ നമ്മുടെ കോർണർ പീസ് പോയി അത് ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്താൽ തന്നെ കോർണർ പീസ് മാത്രം റൊട്ടേറ്റ് ചെയ്താൽ കോർണർ പീസ് സോൾവ് ആയി വരുന്നതാണ്. ഇനി ഇവിടെ ഒരു സെൻറ്റർ പീസിനെ കൂടി കൊണ്ടുവരാനുണ്ട്. അതിനായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ തന്നെ ചിലപ്പോൾ 2 വട്ടം റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. ഇത് ഒരു വട്ടം റൊട്ടേറ്റ് ചെയ്തപ്പോൾ തന്നെ കറക്റ്റായിട്ട് സെൻറ്റർ പീസ് വന്നിരിക്കുന്നു. അപ്പോൾ കോർണർ പീസ് നഷ്ടമായി. കോർണർ പീസിനെ ഇങ്ങനെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്താൽ കോർണർ പീസും സോൾവ് ആയി വരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ 3 കോർണർ പീസും 3 സെൻറ്റർ പീസും സോൾവ് ആയി വന്നിരിക്കുന്നു. ഇനി നമുക്ക് കൊണ്ടുവരാനുള്ളത് ഈ 3 എഡ്ജ് പീസുകളെ കൂടിയാണ്. ഒപ്പം തന്നെ അതിൻ്റെ ഈ കളറും മാച്ച്ഡ് ആക്കി വേണം കൊണ്ടുവരാൻ. അല്ലാത്ത പക്ഷം നമ്മൾ സോൾവ് ആക്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫസ്റ്റ് ലെയർ സോൾവ് ആവുന്നതല്ല. അപ്പോൾ നമുക്ക് അതൊക്കെ എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കാം. അതിനായിട്ട് ഇനി മുതൽ നമ്മുടെ ക്യൂബ് പിടിക്കേണ്ടത് ഈ നമ്മൾ ഇത്ര ഭാഗം സോൾവ് ആക്കി വെച്ച ഭാഗം ബോട്ടം വരുന്ന രീതിയിൽ ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ക്യൂബ് പിടിക്കേണ്ടത്. എന്നിട്ട് വേണം ബാക്കിയുള്ള ഭാഗത്തേക്ക് എഡ്ജ് പീസുകളെ കൊണ്ടുവരാൻ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ബോട്ടം പിടിച്ചതിന് ശേഷം ഈ ഭാഗത്ത് എവിടെയെങ്കിലും റെഡ് കളറിലുള്ള പീസ് ഉണ്ടോ എന്ന് നോക്കാം. എനിക്കിവിടെ ഫസ്റ്റ് തന്നെ ഒരു റെഡ് കളറിലുള്ള പീസ് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ അതേ പീസിലുള്ള കളർ ഏതാണ് നോക്കുക. അതിവിടെ ബ്ലൂ ആണ്. ബ്ലൂവിനെ ബ്ലൂ സെൻറ്ററുമായാണ് മാച്ച് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ ബ്ലൂ സെൻറ്ററൊക്കെ എങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ സോൾവ് ആക്കി വെച്ച പീസുകളാണല്ലോ. ഈ 3 കോർണർ പീസുകൾ നമ്മൾ സോൾവ് ആക്കി വെച്ച പീസുകളാണ്. അപ്പോൾ ഈ പീസിൽ കൂടെയുള്ള കളേഴ്സും ഓൾറെഡി സോൾവ്ഡ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ ഇത് റെഡ് മാച്ച്ഡ്, ഇത് റെഡിൻ്റെ സെൻറ്റർ ആണെന്ന് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇത് സോൾവ് ആക്കിയത് കൊണ്ട് ഇത് ബ്ലൂവിൻ്റെ സെൻറ്റർ, ഇത് 2 ബ്ലൂസ് നമ്മൾ സോൾവ്ഡ് ആക്കി വെച്ചു. അപ്പോൾ ഈ ഭാഗം മുഴുവൻ ബ്ലൂ ആണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. ഒപ്പം തന്നെ ഇത് യെല്ലോ, അപ്പോൾ ഈ ഭാഗം മുഴുവൻ യെല്ലോ ആണെന്നും ഇത് ഗ്രീൻ, അപ്പോൾ ഈ ഭാഗം മുഴുവൻ ഗ്രീൻ ആണെന്നും നമ്മൾ ഈ 3 കോർണർ പീസുകൾ സോൾവ് ആക്കിയതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്ന പീസ് ഇതായിരുന്നു. അതിനെ ബ്ലൂ സെൻറ്ററുമായാണ് മാച്ച് ചെയ്യിപ്പിക്കേണ്ടിരുന്നത്. ഇത് ബ്ലൂ സെൻറ്ററുമായി ഓൾറെഡി മാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്നു. കാരണം ഇതാണ് ബ്ലൂ സെൻറ്റർ. ബ്ലൂ സെൻറ്ററുമായിട്ട് നമുക്ക് ആ റെഡും ബ്ലൂവും കമ്പൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആ പീസ് കറക്റ്റായിട്ട് മാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്നു. ശേഷം ഇത് റൈറ്റ് സൈഡിലാണ് ഉള്ളത്. റൈറ്റ് സൈഡ് ഉള്ളതിനെ ബോട്ടത്തിലേക്ക് ഇറക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമുക്കിവിടെ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്, L-U-L. അപ്പോൾ നമ്മുടെ ഉണ്ടായിരുന്നൊരു പീസ് അതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് ഇവിടേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് 2 ഭാഗത്തേക്കും കൂടി നമ്മുടെ എഡ്ജ് പീസിനെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായിട്ട് നെക്സ്റ്റ് എഡ്ജ് പീസ് എവിടെയുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ക്യൂബ് വീണ്ടും ബോട്ടം വരുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ പിടിക്കുക. ശേഷം സെക്കൻഡ് ലെയറിൽ റെഡ് കോമ്പിനേഷനിൽ വരുന്ന പീസ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത് റെഡ് കളറിലുള്ള പീസാണ്. അതിൻ്റെ അതേ പീസിലുള്ള കളർ ഏതാണെന്ന് നോക്കുക. അതിവിടെ യെല്ലോ ആണ്. യെല്ലോനെ യെല്ലോ സെൻറ്ററുമായി മാച്ച് ചെയ്യിപ്പിക്കുക. ഇതാണ് യെല്ലോ സെൻറ്റർ. യെല്ലോ സെൻറ്ററുമായി ഞാനിവിടെ മാച്ച് ചെയ്യിപ്പിച്ചു. ശേഷം ഈ പീസിൻ്റെ കറക്റ്റ് പൊസിഷൻ ഇവിടെയായിരിക്കും. കാരണം ഈ റെഡ് ഇങ്ങോട്ടും ഈ യെല്ലോ ഇങ്ങോട്ടും വരുന്ന രീതിയിൽ ഈ പീസിൻ്റെ കറക്റ്റ് പൊസിഷൻ ഇവിടെയായിരിക്കും. അപ്പോൾ ഈ പീസിനെ ഇങ്ങോട്ടാണ് ഇറക്കേണ്ടത്. അത് ലെഫ്റ്റിൽ നിന്ന് ബോട്ടത്തിലേക്കാണ് ഇറക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ലെഫ്റ്റിൻ്റെ ആൽഗോരിതമാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ആൽഗോരിതം ഇതാണ്, R-U'-R'. അപ്പോൾ നമ്മുടെ ആ പീസ് ഇവിടെ ഉണ്ടായിരുന്ന ആ പീസ് അതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഇനി നെക്സ്റ്റ് പീസ് എവിടെയുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് വീണ്ടും ക്യൂബ് ബോട്ടം വരുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ പിടിക്കുക. ശേഷം ഈ സെക്കൻഡ് ലെയറിൽ റെഡ് കളറിലുള്ള പീസ് ഉണ്ടോ എന്ന് നോക്കാം. എന്നാൽ റെഡ് കളറിലുള്ള പീസ് സെക്കൻഡ് ലെയറിൽ ഇല്ല. എന്നാൽ അത് ഫസ്റ്റ് ലെയറിൽ സ്റ്റക്കായി കിടക്കുകയാണ്. അതിനെ ആദ്യം സെക്കൻഡ് ലെയറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം താഴേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ സെക്കൻഡ് ലെയറിലേക്കാക്കി കൊണ്ടുവരാനായിട്ട് ഇവിടെ ആറോ അല്ലെങ്കിൽ L' റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ യൂഷ്വലി 6 റൊട്ടേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ 6 റൊട്ടേറ്റ് ചെയ്യുക. ശേഷം ഒരു U റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ മാറിക്കിടക്കുന്നതാണ്. കാരണം നമ്മൾ നേരത്തെ സോൾവ് ചെയ്ത് വെച്ച കോർണർ പീസും സെൻറ്റർ പീസും
അപ്പോൾ നമ്മൾ നേരത്തെ 6 റൊട്ടേറ്റ് ചെയ്തപ്പോൾ നഷ്ടമായിരിക്കുന്നു. അപ്പോൾ അതിനെ തിരികെ തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്. എന്നാൽ അതിനെ തിരികെ കൊണ്ടുവന്നാൽ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന പീസ് അതിൻ്റെ നേരത്തെ അതേ പൊസിഷനിലേക്ക് തന്നെ വരുന്നതാണ്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാനായിട്ട് അതിനെ ഒരു യു റൊട്ടേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ശേഷം താഴേക്ക് തന്നെ ഇറക്കുക. അപ്പോൾ നമുക്ക് ആ പീസിനെ സെക്കൻഡ് ലെയറിലായിട്ട് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കേസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമുക്കറിയാം. അതേ ലെയറിൽ അതിൻ്റെ കൂടെയുള്ള കളർ ഏതാണ് നോക്കുക. അതിവിടെ ഗ്രീൻ ആണ്. ഗ്രീൻ്റെ സെൻറ്റർ എവിടെയാണ് നോക്കുക. അത് ബ്ലൂവിൻ്റെ സെൻറ്ററാണ്. ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ഗ്രീൻ്റെ സെൻറ്റർ ലഭിച്ചു. ഇതാണ് ഗ്രീൻ്റെ സെൻറ്റർ. അപ്പോൾ ഗ്രീൻ്റെ സെൻറ്ററുമായി ഞാൻ മാച്ച് ചെയ്യിപ്പിച്ചു. ശേഷം ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ കൺസിഡർ അതിൻ്റെ സൈഡ് പിടിക്കാൻ സാധിക്കുകയില്ല. ഈ കളർ സൈഡ് തന്നെ പിടിക്കും. നമ്മൾ ഏത് പീസിനെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സെലക്ട് ചെയ്ത് വെച്ച ആ കളറല്ല, അതിൻ്റെ കൂടെയുള്ള മറ്റൊരു കളറ് ഇവിടെ പിടിക്കുക. ശേഷം ഏത് സൈഡിലേക്കാണ് ഇറങ്ങേണ്ടത് അതിൻ്റെ ഇക്വേഷനാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഇത് റൈറ്റിൽ നിന്ന് ബോട്ടത്തിലേക്കാണ് ഇറങ്ങേണ്ടത്. അതുകൊണ്ട് റൈറ്റിൻ്റെ ഇക്വേഷനാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അതായത് L-U-L. ആ പീസ് ഇവിടെ അതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതായത് ഈ ഭാഗം ഫുള്ള് കംപ്ലീറ്റ്, നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന ആ ഭാഗം ഫുള്ള് കംപ്ലീറ്റഡ് ആയിട്ടും ഒപ്പം തന്നെ ഈ ഫസ്റ്റ് ലെയറും കംപ്ലീറ്റഡ് ആയിട്ട് നമ്മുടെ ക്യൂബ് സോൾവ്ഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ഈ മൂന്ന് എഡ്ജ് പീസുകളെ കൂടി സോൾവ് ആക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് ഇതുപോലെ ആയിരിക്കും കാണാൻ. ഈ 3 എഡ്ജ് പീസുകളും കൂടി സോൾവ്ഡ് ആയിട്ട് ഇങ്ങനെ ആയിരിക്കും ക്യൂബ് കാണാൻ. അപ്പോൾ ഈ സ്റ്റെപ്പ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു പീസ് കറക്റ്റ് മാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു പീസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് മാച്ച്ഡ് അല്ല, അതായത് ഇത് ബ്ലൂവിൻ്റെ സെൻറ്റർ ആണല്ലോ, ഇത് യെല്ലോൻ്റെ സെൻറ്ററും. അപ്പോൾ ഈ രണ്ട് ഭാഗത്തിനും കൂടി മാച്ച്ഡ് ആയിട്ട് ഈ എഡ്ജ് പീസുകൾ ഏതെങ്കിലും ഒരു ഭാഗത്തിന് മാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് ഗ്രീൻ്റെ സെൻറ്ററാണ്. ഇവിടെ യെല്ലോ ആയിരുന്നെങ്കിൽ ഇത് മാച്ച്ഡ് ആയിരുന്നു. എന്നാൽ ഇത് മാച്ച്ഡ് അല്ല. അപ്പോൾ ഈ പീസ് നമുക്ക് നോക്കാം. ഇത് മാച്ച്ഡ് അല്ല, ഇതും മാച്ച്ഡ് അല്ല. അപ്പം ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി നോക്കാം. റൊട്ടേറ്റ് ചെയ്ത് അപ്പോൾ എവിടെയും നമുക്ക് മാച്ച്ഡ് ആയിട്ട് ലഭിച്ചിട്ടില്ല. ഇനി ഒന്നും കൂടി റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ മാച്ച്ഡ് ആയിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാ ഇവിടെ മാച്ച്ഡ് ആയിട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അതായത് ഇത് ഗ്രീൻ്റെ സെൻറ്ററിനോട് ഗ്രീന് മാച്ച് ആയിട്ടും യെല്ലോയുടെ സെൻറ്ററിനോട് യെല്ലോ മാച്ച് ആയിട്ടും എഡ്ജ് പീസ് കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഒരു വട്ടം റൊട്ടേറ്റ് ചെയ്താൽ തന്നെ അത് കറക്റ്റ് മാച്ച്ഡ് ആയിട്ട് ഏതെങ്കിലും 3 ഭാഗത്ത് എവിടെയെങ്കിലും പീസ് കറക്റ്റായിട്ട് മാച്ച്ഡ് ആയിട്ടുണ്ടാകും. എന്നാൽ എനിക്ക് 3 വട്ടം റൊട്ടേറ്റ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ പീസ് കറക്റ്റ് മാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഈ പീസിനെ ഇനി എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ പീസിനെ ബാക്ക് സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ആ മാച്ച്ഡ് ആയി വരുന്ന പീസ് നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളൊരു ഇക്വേഷൻ ഇവിടെ യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്: R ഡാഷ് L R L ഡാഷ് U L ഡാഷ് U ഡാഷ് L. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ട് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഭാഗം കൂടി, ഈ സെൻറ്റർ പീസിനെ കൂടി സോൾവ്ഡ് ആക്കിയിട്ട് ഈ ക്യൂബിനെ ഫുള്ളായിട്ട് സോൾവ് ആക്കുക എന്നതാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് ഏകദേശം ഇങ്ങനെ ഉണ്ടായിരിക്കും കാണാൻ. ഫുള്ളായിട്ട് സോൾവ്ഡ് ആയിട്ട് ഇങ്ങനെയായിരിക്കും ക്യൂബ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ സോൾവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോൾ 2 രീതിയിലായിരിക്കും ക്യൂബ് ഉണ്ടാവുക. അപ്പോൾ ഈ 2 കേസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇപ്പോൾ ഈ ഗ്രീനിൻ്റെ കറക്റ്റ് പൊസിഷൻ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിലെ ഓഡ് വൺ ആയിട്ട് നിൽക്കുന്ന ആ പീസ്, ഇപ്പോൾ ഇത് ഗ്രീനാണ് ഓഡ് വൺ ആയിട്ട് നിൽക്കുന്നത്, ആ ഓഡ് വൺ ആയിട്ട് നിൽക്കുന്ന ആ പീസിൻ്റെ കറക്റ്റ് പൊസിഷൻ ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ എന്ന് ഡിസൈഡ് ചെയ്തിട്ടാണ് 2 കേസസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് വരുന്നത് റൈറ്റിലേക്കാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ കേസ്. ചില കേസുകളിൽ ഇത് ലെഫ്റ്റിലേക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് സോൾവ് ചെയ്യാനായിട്ട് നമുക്കൊരു ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ഇക്വേഷൻ ഇവിടെ യൂസ് ചെയ്യുക: R U ഡാഷ് R ഡാഷ് U ഡാഷ് R U ഡാഷ് R ഡാഷ് U ഡാഷ്. ഇപ്പോൾ നമ്മുടെ ക്യൂബ് ഇവിടെ ഫുള്ളായിട്ട് സോൾവ്ഡ് ആയിട്ട് ലഭിച്ചിരിക്കുന്നു. നമ്മുടെ രണ്ടാമത്തെ കേസ് പറയുന്നത് ഇതാണ്. രണ്ടാമത്തെ കേസ് ആകുമ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് വരുന്നൊരു കേസാണ്. അതായത് ഈ ഓഡ് വൺ ആയിട്ട് നിൽക്കുന്ന ആ പീസിൻ്റെ കറക്റ്റ് പൊസിഷൻ ലെഫ്റ്റിലേക്കായിരിക്കും. അപ്പോൾ ഇത് ഗ്രീൻ ആണല്ലോ, അപ്പോൾ ഗ്രീനിൻ്റെ കറക്റ്റ് പൊസിഷൻ പറയുന്നത് ഇവിടെ, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ.
അപ്പോൾ ഈ കേസിന് മറ്റൊരു ആൽഗോരിതമാണ്, അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആൽഗോരിതം ഇതാണ്: ആർ യു ആർ ഡാഷ് യു ആർ യു ആർ ഡാഷ് യു. അപ്പോൾ നമ്മുടെ ക്യൂബ് ഇവിടെ ഫുള്ളായിട്ട് സോൾവ്ഡ് ആയിട്ട് ലഭിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പിലെ 2 കേസ് നമ്മളിവിടെ സോൾവ് ചെയ്തു. അതോടെ നമ്മുടെ ക്യൂബ് ഇവിടെ ഫുള്ളായിട്ട് സോൾവ് ആയി. ഇതാണ് ഒരു പിരമിഡ് ക്യൂബ് സോൾവ് ആക്കുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയിൽ യൂസ് ചെയ്ത എല്ലാ ഇക്വേഷൻസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതുപോലെയുള്ള മറ്റ് ക്യൂബ്സിൻ്റെ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്. This is Mohammed Adsal signing out. Bye. Have a nice day.